Welcome to QuickNet Tutorial. In the number discuss fund flow statement day, cash flow statement in day MCQs class. First question anna, which of the following combination of rules stand true while preparing schedule of changes in working capital? That is schedule of changes in working capital prepare rule question. What is the schedule of changes in working capital? Schedule of changes in working capital is that working capital changes in statement schedule of changes in working capital. Now, working capital is current asset minus current liability. Working capital is current asset minus current liability equal to working capital. So, we have options. First option is an increase in current asset increases working capital. That is, current asset is working capital. Now, current asset is our business fund, cash current asset. So, cash is our business day-to-day operations. So current asset increase cheyumbam working capital increase cheyuka enna our option correct aanu. Second option aanu an increase in current asset decreases working capital. Ee or option nu parayunnathu thetta aanu kaaranam nammada business il cash koodiittunde current asset koodiittundengil cash koodiittundengil avade operate cheyyan vendittulla fund koodudal undavum pakshe ivide decrease cheyyukayaanu naanu parnathu. So idu thetta aanu. Then adutha option aanu an increase in current liability decreases working capital. Adayathu current liability koodumbam adayathu baadhyathakal nammada business il baadhyathakal koodugiyanengil avade working capital nu parayunnathu nammada day to day operations nu vendi varuna fund nu parayunnathu koravayirikkum baadhyatha koodumba nammada business il fund koravayirikkum ee oru option nu parayunnathu correct aanu current liability koodumbam working capital koreyugiyanu cheyyunnathu. Then next option is an increase in current liability increases working capital. This is our option because in our business, we will have working capital, working capital, day-to-day operations, fund. So this is our option wrong. So correct code is A and C. Option B is correct. Another question is, which of the following is not a cash inflow? That is, cash inflow allathathu edana ennaana question il chodichirikkunnathu. Cash inflow nu parayunnathu endha nammada company ilekku cash varunnathinaana cash inflow nu parayunnathu. Appo first option nu parayunnathu decrease in creditors. Creditors nu parayunnathu ara nammal aarkano paisa kodukkanullathu avarana creditor nu parayunnathu. Appo oru example parayanale ഞാനെ B ന്റെ അടുത്ത് നിന്ന് കുറച്ച് മെറ്റീരിയൽ വാങ്ങി അപ്പോൾ B ക്കാണ് ഞാൻ പൈസ കൊടുക്കാനുള്ളത് സോ B ആണ് ക്രെഡിറ്റർ എന്ന് പറയുന്നത് അപ്പോൾ ഞാൻ B ക്ക് പൈസ കൊടുക്കണം അപ്പോൾ അവിടെ ഔട്ട്ഫ്ലോ ആണ് പൈസ എൻ്റെ കയ്യിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ് അതായത് ബിസിനസ്സിൽ നിന്ന് പൈസ പുറത്തേക്ക് പോവുകയാണ് സോ ഡിഗ്രീസ് ഇൻ ക്രെഡിറ്റർ എന്ന് പറയുന്നത് അതായത് പൈസ കൊടുക്കാനുള്ളവരുടെ ആ ഒരു എണ്ണം കുറയുകയാണ് എന്നാണ് ഫസ്റ്റ് ഓപ്ഷനിൽ പറയുന്നത് സോ degrees in creditor ennu parayunnathu cash inflow alla cash outflow aanu adayathu business ninnu cash porathekku povugiyana. Then adutha option ennu parayunnathu degrees in debtor. Degrees in debtor ennu parayunnathu nammada business like cash theranullavarana business like cash theranullavarana debtors ennu parayunnathu so avaru korayunnathu degrees cheyyunnathu cash inflow aanu avaru debt ennu parayunnathu cash inflows aanu. Then issue of shares nu parayunnathu share issue cheyumba cash nammada company ilekku verugiyana cheyyunnathu so issue of share nu parayunnathum inflow aanu. Then sale of fixed asset nammal vittu kayyumba aa oru paisa nu parayunnathu adil ninnu kittuna sale cheyumbola paisa nammada company ilekku allengi business ilekku verugiyana cheyyunnathu so sale of fixed asset nu parayunnathu inflow aanu cash inflow aanu. Degrees in creditor aanu cash inflow allathathu. Third question aanu which one of the following concept is used as fund in the preparation of fund flow statement. Adayathu preparation of fund flow statement il fund ennu parayunnathu endaanu chodichirikkunnathu.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്കിംഗ് ക്യാപിറ്റൽ ആണെന്ന് നമ്മൾ പഠിച്ചു. ഫണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്കിംഗ് ക്യാപിറ്റൽ ആണെന്ന് നമ്മൾ പഠിച്ചു. സോ ഫണ്ട് ഫ്ലോ സ്റ്റേറ്റ്മെന്റിൽ ഫണ്ട് എന്ന് പറയുന്നത് വർക്കിംഗ് ക്യാപിറ്റൽ ആണ്. ഓപ്ഷൻ ബി ആണ്. വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറണ്ട് അസറ്റ് മൈനസ് കറണ്ട് ലാബിലിറ്റി. ഫോർത്ത് ക്വസ്റ്റ്യൻ ആണ്, വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് വിൽ നോട്ട് അഫക്ട് ദ വർക്കിംഗ് ക്യാപിറ്റൽ. അതായത് വർക്കിംഗ് ക്യാപിറ്റലിനെ അഫക്ട് ചെയ്യാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൺ ഫ്ലോയിനെ അഫക്ട് ചെയ്യാത്തത് ഏതാണെന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. ഇപ്പൊ വർക്കിംഗ് ക്യാപിറ്റലിനെ അഫക്ട് ചെയ്യണമെങ്കിൽ ഒന്ന് കറണ്ട് ഐറ്റവും മറ്റൊന്ന് നോൺ കറണ്ട് ഐറ്റവും ആക്കണം. അതായത് കറണ്ട് അസറ്റും നോൺ കറണ്ട് അസറ്റും ആണെങ്കിൽ വർക്കിംഗ് ക്യാപിറ്റലിനെ അഫക്ട് ചെയ്യും. അതേപോലെ തന്നെ കറണ്ട് അസറ്റും നോൺ കറണ്ട് ലാബിലിറ്റിയും ആണെങ്കിൽ വർക്കിംഗ് ക്യാപിറ്റലിനെ അഫക്ട് ചെയ്യും. ഇനി കറണ്ട് ലാബിലിറ്റീൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ കറണ്ട് ലാബിലിറ്റിയും നോൺ കറണ്ട് അസറ്റും ആണെങ്കിൽ വർക്കിംഗ് ക്യാപിറ്റലിനെ അഫക്ട് ചെയ്യും. അതേപോലെ തന്നെ കറണ്ട് ലാബിലിറ്റിയും നോൺ കറണ്ട് ലാബിലിറ്റിയും ആണെങ്കിൽ വർക്കിംഗ് ക്യാപിറ്റലിനെ അഫക്ട് ചെയ്യും. അതായത് വർക്കിംഗ് ക്യാപിറ്റലിനെ അഫക്റ്റ് ചെയ്യണമെങ്കിൽ ഒന്ന് കറണ്ട് ഐറ്റവും മറ്റൊന്ന് നോൺ കറണ്ട് ഐറ്റവും ആയിരിക്കണം. രണ്ടും കറണ്ട് ഐറ്റമോ അല്ലെങ്കിൽ രണ്ടും നോൺ കറണ്ട് ഐറ്റവും ആണെങ്കിൽ വർക്കിംഗ് ക്യാപിറ്റലിനെ അഫക്റ്റ് ചെയ്യുകയില്ല. ഫസ്റ്റ് ഓപ്ഷൻ ആണ് റിയലൈസേഷൻ ഓഫ് ക്യാഷ് ഫ്രം ഡെബ്റ്റേഴ്സ്. ഡെബ്റ്റേഴ്സിൽ നിന്ന് ക്യാഷ് വരുന്നത്. അപ്പോൾ ഡെബ്റ്റേഴ്സിൽ നിന്ന് ക്യാഷ് വരുമ്പോൾ എന്താ ജേണൽ എൻട്രി? ക്യാഷ് അക്കൗണ്ട് ഡെബ്റ്റ്. ഡെബ്റ്റേഴ്സ് അക്കൗണ്ട്, അതായത് ഡെബ്റ്റേഴ്സ് കുറയുകയാണ് ചെയ്യുന്നത്. ഡെബ്റ്റേഴ്സ് ഇപ്പൊ ഇവിടെ രണ്ട് ഐറ്റംസ്, ക്യാഷും ഡെബ്റ്റേഴ്സ് എന്ന് പറയുന്നത് കറണ്ട് ഐറ്റംസ്. ഇത് വർക്കിംഗ് ക്യാപിറ്റലിനെ അഫക്റ്റ് ചെയ്യില്ല. അതായത് ഫസ്റ്റത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് റിയലൈസേഷൻ ഓഫ് ക്യാഷ് ഫ്രം ഡെബ്റ്റേഴ്സ് എന്ന് പറയുന്നത് വർക്കിംഗ് ക്യാപിറ്റലിനെ അഫക്റ്റ് ചെയ്യുകയില്ല. കാരണം എന്ന് പറയുന്നത് രണ്ടും കറണ്ട് ഐറ്റം ആണ്. ഇനി അടുത്ത ഓപ്ഷൻ ആണ് സെയിൽ ഓഫ് പ്ലാന്റ് ആൻഡ് മെഷീനറി ഇൻ ക്യാഷ്. അതായത് പ്ലാന്റ് ആൻഡ് മെഷീനറി ക്യാഷിന് വിറ്റു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ ചെയ്യാനായിട്ട് വരിക? ക്യാഷ് അക്കൗണ്ട് ഡെബ്റ്റ്, പ്ലാന്റ് ആൻഡ് മെഷീനറി. പ്ലാന്റ് ആൻഡ് മെഷീനറി ആണ് നമ്മൾ വിറ്റത്, പ്ലാന്റ് ആൻഡ് മെഷീനറി അക്കൗണ്ട്. അപ്പം ക്യാഷ് എന്ന് പറയുന്നത് കറണ്ട് ഐറ്റവും പ്ലാന്റ് ആൻഡ് മെഷീനറി എന്ന് പറയുന്നത് നോൺ കറണ്ട് ഐറ്റവുമാണ്, നോൺ കറണ്ട് അസറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഐറ്റംസ് എന്ന് പറയുന്നത് വർക്കിംഗ് ക്യാപിറ്റലിനെ അഫക്റ്റ് ചെയ്യും. അടുത്തതാണ് ഇഷ്യൂ ഓഫ് ഇക്വിറ്റി ഷെയർസ്. ഇക്വിറ്റി ഷെയർസ് ഇഷ്യൂ ചെയ്യുമ്പോഴുള്ള ജേണൽ എൻട്രി എന്ന് പറയുന്നത് ക്യാഷ് അക്കൗണ്ട് ഡെബ്റ്റ്. നമുക്ക് ക്യാഷ് കിട്ടുകയാണ് ചെയ്യുന്നത്. ഇക്വിറ്റി ഷെയർസ് ഇഷ്യൂ ചെയ്യുന്നതിലൂടെ നമുക്ക് ക്യാഷ് ബിസിനസ്സിലേക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. ക്യാഷ് അക്കൗണ്ട് ഡെബ്റ്റ്, ഇക്വിറ്റി ഷെയർസ്. ഇക്വിറ്റി ഷെയർ ആണ് കുറയുന്നത്, ഇക്വിറ്റി ഷെയർ അക്കൗണ്ട്. അപ്പൊ ഇവിടെ ക്യാഷ് എന്ന് പറയുന്നത് കറണ്ട് അസറ്റും ഇക്വിറ്റി ഷെയർസ് എന്ന് പറയുന്നത് നോൺ കറണ്ട് ലാബിലിറ്റിയുമാണ്. നോൺ കറണ്ട് ലാബിലിറ്റിയും ക്യാഷ് കറണ്ട് ഐറ്റവുമാണ്. സോ ഈ ഐറ്റംസ് എന്ന് പറയുന്നത് ഇക്വിറ്റി ഷെയർസ് എന്ന് പറയുന്നത് വർക്കിംഗ് ക്യാപിറ്റലിനെ അഫക്റ്റ് ചെയ്യും. ഇനി അടുത്തതാണ് റിഡംഷൻ ഓഫ് ഡിബഞ്ചേഴ്സ്, അതായത് റീപേയ്മെന്റ് ഓഫ് ഡിബഞ്ചേഴ്സ്. അപ്പം ജേണൽ എൻട്രി വരിക ഡിബഞ്ചേഴ്സ് അക്കൗണ്ട് ഡെബ്റ്റ് ടു ക്യാഷ് അക്കൗണ്ട്. ഇവിടെ ഡിബഞ്ചർ എന്ന് പറയുന്നത് നോൺ കറണ്ട് ലാബിലിറ്റി ആണ് ഡിബഞ്ചർ എന്ന് പറയുന്നത്. ക്യാഷ് എന്ന് പറയുന്നത് കറണ്ട് അസറ്റുമാണ്. സോ റിഡംഷൻ ഓഫ് ഡിബഞ്ചേഴ്സ് എന്ന് പറയുന്നത് വർക്കിംഗ് ക്യാപിറ്റലിനെ അഫക്റ്റ് ചെയ്യും. കാരണം ഒന്ന് കറണ്ട് ഐറ്റവും മറ്റൊന്ന് നോൺ കറണ്ട് ഐറ്റവുമാണ്. സോ കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ ആണ് റിയലൈസേഷൻ ഓഫ് ക്യാഷ് ഫ്രം ഡെബ്റ്റേഴ്സ് ആണ് വർക്കിംഗ് ക്യാപിറ്റലിനെ അഫക്റ്റ് ചെയ്യാത്തത്. ദെൻ ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ ആണ്, ഇതിൽ രണ്ട് സ്റ്റേറ്റ്മെൻ്റ് ആണ് തന്നിരിക്കുന്നത്, സ്റ്റേറ്റ്മെൻറ്റ് വൺ ആൻഡ് ടു. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻ്റ് എന്ന് പറയുന്നത് ഇൻ ഫണ്ട് ഫ്ലോ അനാലിസിസ് കറണ്ട് അസറ്റ് ആൻഡ് കറണ്ട് ലാബിലിറ്റീസ് ആർ ഷോൺ സെപ്പറേറ്റ്ലി ഇൻ ദ സ്റ്റേറ്റ്മെൻറ്റ് നോൺ ആസ് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് ഇൻ വർക്കിംഗ് ക്യാപിറ്റൽ. അതായത് ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് ഫണ്ട് ഫ്ലോ അനാലിസിസ് അല്ലെങ്കിൽ ഫണ്ട് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റിൽ കറണ്ട് അസറ്റും കറണ്ട് ലാബിലിറ്റീസും കാണിക്കുന്ന ഒരു സെപ്പറേറ്റ് സ്റ്റേറ്റ്മെൻറ്റിലാണ്. ആ ഒരു സ്റ്റേറ്റ്മെൻ്റ് എന്ന് പറയുന്നതാണ് ചേഞ്ചസ് ഇൻ വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെൻ്റ് എന്ന് പറയുന്നത് കറക്റ്റ് ആണ്. കാരണം നമ്മൾ ചേഞ്ചസ് ഇൻ വർക്കിംഗ് ക്യാപിറ്റൽ പ്രിപ്പയർ ചെയ്യുന്നത് കറണ്ട് അസറ്റും കറണ്ട് ലാബിലിറ്റീസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
second statement in the paraynada, in cash flow statement, increases and decreases of all current accounts are adjusted in the calculation of cash flow from operating activities. This statement is the cash flow statement. First statement is fund flow statement. Then cash flow statement. That is increase and decrease. Current accounts are increase and decrease. Cash flow from operating activities. Second statement is correct. Because this statement is the cash flow statement indirect method. Statement in your format. First, cash flow from operating activities. Operating activities in the net profit in the non-cash and non-operating expense add. That's why we have non-operating incomes less. That's why we have current accounts increase and decrease add less. But first, we have current assets and decrease. Current liabilities and increase add. That is the current asset increase, current liabilities decrease less. So, the statement is correct. Option is both statements are true. In the sixth question, accession reasoning. Accession, if the working capital at the end of the current year is more than the working capital at the end of the previous year, the excess is called as increase in working capital. That is the accession parayunnathu. Working capital, current year le working capital, previous year le kaadilum koodudhal aanengil, adinaanu excess working capital ennu parayunnathu. That is increase in working capital ennu parayunnathu. Reason aanu, increase in working capital is shown as application of fund in the fund flow statement. That is increase in working capital. This is excess increase in the application fund flow statement. Application reason parayunnathu. Now, fund flow statement ennu parayunnathu sources and application kaanikkunnathu. Funds in the sources application kaanikkunna oru statement aanu fund flow statement ennu parayunnathu. Appo ee sources ilaanu nammal decrease in working capital kaanikkunnathu. அதே போல തന്നെ அப்ளிகேஷனில் ആണ് നമ്മൾ ഇൻക്രീസ് വർക്കിംഗ് ക്യാപിറ്റൽ കാണിക്കുന്നത്. സോ റീസൺ എന്ന് പറയുന്നത് கரெக்ட் ആണ്. സോ ഓപ്ഷനിൽ പറഞ്ഞിരിക്കുന്നത് both a and r true, both a and r false, a is true r is false, a is false and r is true. സോ ഫസ്റ്റ് ഓപ്ഷൻ ആണ് கரெக்ட், both a and r true. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. This question is a problem. That is fund from operation calculated. Fund flow statement. But net profit is 50,000 net profit. Depreciation 10,000. Profit on sale of furniture. Furniture vittathil profit is 5,000. Then loss on sale of machinery. Machinery vittathil loss allengil nashtam nu parayunnathu 13,000. So nammalodu chodichirikkunnathu fund from operation calculate cheyyananu parayirikkunnathu. Appo enginiyanu fund from operation calculate cheyyunnathu? Aadi nammal net profit inde kode non fund expense nammal allengil non operating expense nammal add cheyyanam. Non fund expense aanu nammal non fund expense aanu nammal add cheyyendathu. Then, adil ninnu kittuna oru amount il ninnu nammal non fund income less cheyyanam. Non fund income, non fund income nammal less cheyyumbodana fund from operation kittunnathu. Ivide namukku net profit ethraya 50,000. 50,000 rupayana net profit ennu parayunnathu. This is the amount of non-fund expenses. Add non-fund expenses are depreciation and loss on sale of machinery. That is the amount depreciation and machinery sale of machinery. Depreciation is 10,000.
ലോസ് ഓൺ സെയിൽ ഓഫ് മെഷീനറി എന്ന് പറയുന്നത് എത്രയാ? 13,000. ഇത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 73,000 എന്ന് കിട്ടും. 73,000 കിട്ടും. ഈ 73,000 ൽ നിന്നാണ് നമ്മൾ നോൺ ഫണ്ട് അല്ലെങ്കിൽ നോൺ ഓപ്പറേറ്റിംഗ് ഇൻകം നമ്മൾ ലെസ് ചെയ്യാൻ, മൈനസ് ചെയ്യാൻ. ഇവിടെ നോൺ ഫണ്ട് ഇൻകം അല്ലെങ്കിൽ നോൺ ഓപ്പറേറ്റിംഗ് ഇൻകം എന്ന് പറയുന്നത് പ്രോഫിറ്റ് ഓൺ സെയിൽ ഓഫ് ഫർണിച്ചർ ആണ്. അതായത് ഫർണിച്ചർ വിറ്റതിൽ നിന്ന് കിട്ടിയ 5,000 രൂപയാണ് ഇവിടെ നോൺ ഫണ്ട് ഇൻകം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ 5,000, 5,000 രൂപ മൈനസ് ചെയ്യണം. 5,000 രൂപ നമ്മൾ ലെസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 68,000 എന്ന് കിട്ടും. അപ്പം ഈ 68,000 ആണ്, ഈ 68,000 രൂപയാണ് ഇവിടെ ഫണ്ട് ഫ്രം ഓപ്പറേഷൻ എന്ന് പറയുന്നത്. സോ ഓപ്ഷനിൽ 68,000 എന്ന് പറയുന്നത് ബി ആണ്. സോ സെക്കൻഡ് ഓപ്ഷൻ ആണ് കറക്റ്റ്. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ക്യാഷ് ഫ്രം ഓപ്പറേഷൻ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റിൽ 3 ആക്ടിവിറ്റീസ് ആണുള്ളത്: ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റീസ്, ഇൻവെസ്റ്റിംഗ് ആക്ടിവിറ്റീസ് ആൻഡ് ഫിനാൻസിങ് ആക്ടിവിറ്റീസ്. അതിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഈ ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റീസിൽ നിന്നുള്ള ക്യാഷ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നെറ്റ് പ്രോഫിറ്റ് 15,000 രൂപയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ടോട്ടൽ പർച്ചേസ് ക്രെഡിറ്റേഴ്സ് ബിഗിനിങ്ങിൽ 12,000, ദെൻ എൻഡിൽ 16,000 എന്നാണ് തന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പം ക്യാഷ് ഫ്രം ഓപ്പറേഷനിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെറ്റ് പ്രോഫിറ്റിൻ്റെ കൂടെ നമ്മൾ നോൺ ഫണ്ട് എക്സ്പെൻസ് ആഡ് ചെയ്യണം. നോൺ ഫണ്ട് എക്സ്പെൻസ് നമ്മൾ ആഡ് ചെയ്യണം. അതേപോലെ തന്നെ നോൺ ഫണ്ട് ഇൻകംസ് നമ്മൾ ലെസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നോൺ ഫണ്ട് ഇൻകംസ് നമ്മൾ ലെസ് ചെയ്യണം. ആ കിട്ടുന്ന എമൗണ്ടിൻ്റെ കൂടെ നമ്മൾ അസെറ്റ് ഡിക്രീസ് ചെയ്യുന്ന, അസെറ്റ് ഡിക്രീസ് ചെയ്യുകയാണെങ്കിൽ ആ എമൗണ്ട് നമ്മൾ ആഡ് ചെയ്യും. അതേപോലെ തന്നെ ലാബിലിറ്റീസ് കൂടുകയാണെങ്കിൽ, ലാബിലിറ്റീസ് കൂടുകയാണെങ്കിൽ നമ്മൾ അതും ആഡ് ചെയ്യും. ഇനി ലെസ് ചെയ്യുന്ന കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസെറ്റ് കൂടുക, അസെറ്റ് കൂടുമ്പോൾ ലെസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ലാബിലിറ്റീസ് കുറയുകയാണെങ്കിൽ, ലാബിലിറ്റീസ് കുറയുകയാണെങ്കിൽ നമ്മളത് ലെസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ ഫണ്ട് ഫ്രം ഓപ്പറേഷനിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നത് നെറ്റ് പ്രോഫിറ്റിൻ്റെ കൂടെ നോൺ ഫണ്ട് എക്സ്പെൻസ് ആഡ് ചെയ്യുക, നോൺ ഫണ്ട് ഇൻകംസ് ലെസ് ചെയ്യുക, അതിൻ്റെ കൂടെ നമ്മൾ അസെറ്റ് കുറയുകയാണെങ്കിൽ ആ എമൗണ്ട് ആഡ് ചെയ്യണം. അതേപോലെ തന്നെ ലാബിലിറ്റി കൂടുകയാണെങ്കിൽ അത് ആഡ് ചെയ്യണം. ദെൻ ലെസ് ചെയ്യേണ്ട കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസെറ്റ് കൂടുകയും ലാബിലിറ്റി കുറയുകയാണെങ്കിൽ നമ്മൾ ലെസ് ചെയ്യണം. അപ്പോൾ ഇവിടെ എന്തൊക്കെ ഐറ്റംസ് തന്നിരിക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഇപ്പം നെറ്റ് പ്രോഫിറ്റ് തന്നിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് എത്രയാണ്? 15,000 രൂപ എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നെറ്റ് പ്രോഫിറ്റ് 15,000. ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാനും ലെസ് ചെയ്യാനും നോൺ ഫണ്ട് ഐറ്റംസ് ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ നമ്മളോട് പറഞ്ഞിരിക്കുന്ന കറണ്ട് ലാബിലിറ്റീസിൻ്റെ കേസാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ക്രെഡിറ്റേഴ്സ് 12,000 നിന്ന് 16,000 കൂടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റേറ്റ്മെൻറ്റിൽ നോക്കണം. ആഡ് ചെയ്യുന്നത് അസെറ്റ് കുറയുകയും ലാബിലിറ്റി കൂടുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. സോ ഇവിടെ ക്രെഡിറ്റർ എന്ന് പറയുന്നത് ലാബിലിറ്റിയാണ്, കറണ്ട് ലാബിലിറ്റിയാണ്. സോ ലാബിലിറ്റി 12,000 നിന്ന് 16,000 കൂടി. എത്രയാണ് കൂടിയത്? 4,000 കൂടിയത്. സോ നമ്മളത് ആഡ് ചെയ്യണം, 4,000. അപ്പം നമുക്ക് 19,000 എന്ന് കിട്ടും. സോ വേറെ ലെസ് ചെയ്യാനുള്ള ഐറ്റംസ് ഒന്നും പറഞ്ഞിട്ടില്ല. അസെറ്റ് കൂടി എന്നും പറയുന്നില്ല, ലാബിലിറ്റി കുറഞ്ഞു എന്നും പറയുന്നില്ല. സോ ക്യാഷ് ഫ്രം ഓപ്പറേഷനിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള സ്റ്റേറ്റ്മെൻ്റ് ആണിത്. ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ക്യാഷ് ഫ്രം ഓപ്പറേഷൻസ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എടുക്കുന്നത്. സോ 19,000 എന്ന് പറയുന്നതായിരിക്കും ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. സോ ഡി ആണ് കറക്റ്റ് ആൻസർ. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഈ ഒരു ക്വസ്റ്റ്യനിൽ പറയുന്നത് ലാൻഡ് എത്ര രൂപയ്ക്കാണ് വിറ്റത് എന്ന് കണ്ടുപിടിക്കാനാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ പറയുന്നത്. അപ്പോൾ ആ ക്വസ്റ്റ്യനിൽ ഓപ്പണിംഗ് ബാലൻസും തന്നിട്ടുണ്ട്, ക്ലോസിംഗ് ബാലൻസും തന്നിട്ടുണ്ട്. അതായത്
2013 ലുള്ളത് അത് ഓപ്പണിംഗ് ബാലൻസ് ആയിരിക്കും. അതേപോലെ തന്നെ 2014 ലുള്ളത് ക്ലോസിംഗ് ബാലൻസ് ആയിരിക്കും. ദെൻ തന്നിരിക്കുന്നത് പ്രോഫിറ്റ് ഓൺ സെയിൽ ഓഫ് പ്രോപ്പർട്ടി, അതായത് പ്രോപ്പർട്ടി വിറ്റതിൽ നിന്ന് കിട്ടിയ പ്രോഫിറ്റ് എന്ന് പറയുന്നതാണ് 2000 രൂപയാണ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. സോ ഇതിൽ നിന്ന് ഈ ഡേറ്റാസ് വെച്ചിട്ട് നമ്മളോട് ലാൻഡ് എത്ര രൂപയ്ക്കാണ് വിറ്റത് എന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ലാൻഡ് എത്ര രൂപയ്ക്കാണ് വിറ്റത് എന്ന് കണ്ടുപിടിക്കാനുള്ളൊരു ഫോർമാറ്റാണിത്. ഇവിടെ രണ്ട് സൈഡിൽ ഡെബിറ്റും ഉണ്ട്, ക്രെഡിറ്റ് സൈഡും ഉണ്ട്. സോ ഫസ്റ്റ് നമ്മൾ ഡെബിറ്റ് സൈഡിൽ ബാലൻസ് ബി ബാഡി കാണിക്കും, അതായത് ഓപ്പണിംഗ് ബാലൻസ്, ഓപ്പണിംഗ് ബാലൻസ് കാണിക്കും. ദെൻ അപ്പോൾ നമ്മൾ ക്ലോസിംഗ് ബാലൻസ് കാണിക്കുന്നത് ക്രെഡിറ്റ് സൈഡിലായിരിക്കും ക്ലോസിംഗ് ബാലൻസ് കാണിക്കുന്നത്. ക്ലോസിംഗ് ബാലൻസ് ക്രെഡിറ്റ് സൈഡിൽ ഏറ്റവും ലാസ്റ്റ് ആണ് നമ്മൾ ക്ലോസിംഗ് ബാലൻസ് കാണിക്കുന്നത്. ദെൻ നമ്മൾ ഡെബിറ്റ് സൈഡിൽ തന്നെ പർച്ചേസ് ചെയ്ത ആ ഒരു എമൗണ്ട് പർച്ചേസ് ചെയ്തത് നമ്മൾ കാണിക്കും. ദെൻ സെയില് ചെയ്തതാണെങ്കിൽ നമ്മൾ ക്രെഡിറ്റ് സൈഡിലായിരിക്കും സെയിൽ കാണിക്കുന്നത്. പർച്ചേസ് ഡെബിറ്റിൽ കാണിക്കും, സെയിൽ ക്രെഡിറ്റ് സൈഡിൽ കാണിക്കും. ദെൻ പ്രോഫിറ്റ് ഓൺ സെയിൽ, അതായത് വിറ്റതിൽ നിന്നുള്ള പ്രോഫിറ്റ് നമ്മൾ ഡെബിറ്റ് സൈഡിൽ കാണിക്കും. ഇനി ലോസ് ഓൺ സെയിൽ ആണെങ്കിൽ നമ്മൾ ക്രെഡിറ്റ് സൈഡിൽ കാണിക്കും. ഇനി ഡിപ്രീസിയേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഡിപ്രീസിയേഷനും ക്രെഡിറ്റ് സൈഡിലാണ് കാണിക്കുന്നത്. ഇതാണ് ലാൻഡിൻ്റെ സെയിൽസ് പ്രൊസീഡ്സ് കാണാനുള്ള ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ ഓപ്പണിംഗ് ബാലൻസ് കാണിക്കും, ദെൻ പർച്ചേസ്, പ്രോഫിറ്റ് ഓൺ സെയിൽ, ക്രെഡിറ്റ് സൈഡിലാണെങ്കിൽ സെയിൽ ഓഫ് ഫിക്സ്ഡ് അസറ്റ്, ദെൻ ഡിപ്രീസിയേഷൻ, ദെൻ ലോസ് ഓൺ സെയിൽ, ദെൻ ക്ലോസിംഗ് ബാലൻസ്. അപ്പോൾ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഫസ്റ്റ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഓപ്പണിംഗ് ബാലൻസ് ആണ്. ഓപ്പണിംഗ് ബാലൻസ് എവിടെയാണ് എഴുതേണ്ടത്? ഡെബിറ്റ് സൈഡിലാണ് ഓപ്പണിംഗ് ബാലൻസ് എഴുതേണ്ടത്. ഇത് ഡെബിറ്റ്, ഇത് ക്രെഡിറ്റ് സൈഡ്. സോ ഓപ്പണിംഗ് ബാലൻസ് എന്ന് പറയുന്നത് എത്രയാണ്? 20,000 ആണ് ഓപ്പണിംഗ് ബാലൻസ് എന്ന് പറയുന്നത്. സോ 20,000. ദെൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് പ്രോഫിറ്റ് ഓൺ സെയിൽ, അതായത് വിറ്റതിൽ നിന്നുള്ള പ്രോപ്പർട്ടി വിറ്റതിൽ നിന്നുള്ള പ്രോഫിറ്റ് എന്ന് പറയുന്നത് 2,000 രൂപയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ പ്രോഫിറ്റ് ഓൺ സെയിൽ എവിടെയാണ് കാണിക്കുന്നത്? ഡെബിറ്റ് സൈഡിലാണ് പ്രോഫിറ്റ് ഓൺ സെയിൽ കാണിക്കുന്നത്. സോ പ്രോഫിറ്റ് നമ്മൾ ഡെബിറ്റ് സൈഡിൽ 2,000 രൂപ എന്ന് കാണിക്കും. പറഞ്ഞിരിക്കുന്നത് പുതിയൊരു പ്രോപ്പർട്ടി വാങ്ങിയെന്ന്, ന്യൂ പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്തു എന്നാണ് പറയുന്നത്. അതും 5,000 രൂപയ്ക്കാണ് പർച്ചേസ് ചെയ്തത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ പർച്ചേസ് എവിടെയാണ് കാണിക്കുന്നത്? ഡെബിറ്റ് സൈഡിലാണ് പർച്ചേസ് ചെയ്തത് കാണിക്കുന്നത്. സോ പർച്ചേസ് നമ്മൾ ഡെബിറ്റ് സൈഡിൽ കാണിക്കും. എത്ര രൂപയ്ക്കാണ് പർച്ചേസ് ചെയ്തത്? 5,000 രൂപയ്ക്ക്. സോ 5,000. പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? പിന്നെ പറഞ്ഞിരിക്കുന്നത് ക്ലോസിംഗ് ബാലൻസ് ആണ്. 2014 ക്ലോസിംഗ് എന്ന് പറയുന്നത് 17,000 രൂപയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ക്ലോസിംഗ് ബാലൻസ് എത്രയാ? 17,000. ക്വസ്റ്റ്യന് ഡിപ്രീസിയേഷൻ തന്നിട്ടില്ല, അതുകൊണ്ട് ഡിപ്രീസിയേഷൻ എഴുതേണ്ട ആവശ്യമില്ല. ദെൻ നമ്മൾ ബാലൻസ് ചെയ്യണം. സോ ഡെബിറ്റ് സൈഡ് ബാലൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 27,000 എന്ന് കിട്ടും. 27,000. ഈ 27,000-ൽ നിന്ന് 17,000 രൂപ മൈനസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 10,000 രൂപ കിട്ടും. 10,000. സോ ഈ ബാലൻസ് അമൗണ്ട് എന്ന് പറയുന്നത് സെയിൽ ഓഫ് ലാൻഡ് വിറ്റ വിലയാണ് ഈ ബാലൻസ് അമൗണ്ട് എന്ന് പറയുന്നത്. സോ കറക്റ്റ് ആൻസർ 10,000. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, അക്കോർഡിംഗ് ടു ദ അക്കൗണ്ടിംഗ് പ്രൊവിഷൻ വിച്ച് ഓഫ് ദ ഫോളോയിങ് വുഡ് ബി കൺസിഡേർഡ് ആസ് എ ക്യാഷ് ഫ്ലോ ഐറ്റം ഫ്രം ഫിനാൻസിങ് ആക്ടിവിറ്റി, അതായത് ഫിനാൻസിങ് ആക്ടിവിറ്റിയിൽ വരുന്നത് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ക്യാഷ് ഫ്ലോ ഫ്രം ഫിനാൻസിങ് ആക്ടിവിറ്റി, എന്താണ് ഫിനാൻസിങ് ആക്ടിവിറ്റി? ഫിനാൻസിങ് ആക്ടിവിറ്റി എന്ന് പറയുന്നത്
ക്യാപിറ്റൽ സ്ട്രക്ചറിനെ അഫക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ക്യാപിറ്റൽ സ്ട്രക്ചറിൽ ചേഞ്ചസ് ഉണ്ടാക്കുന്ന ആക്ടിവിറ്റീസിനെയാണ് ഫിനാൻസിങ് ആക്ടിവിറ്റി എന്ന് പറയുന്നത്. അതായത് ക്യാപിറ്റൽ റേസ് ചെയ്യുന്ന കമ്പനിയിൽ ക്യാപിറ്റൽ റേസ് ചെയ്യുന്ന ആക്ടിവിറ്റീസാണ് ഫിനാൻസിങ് ആക്ടിവിറ്റി എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കമ്പനിയിൽ എങ്ങനെയാണ് ക്യാപിറ്റൽ റേസ് ചെയ്യാൻ പറ്റുക? ഇപ്പം നമ്മൾ ഷെയർസ് ഒക്കെ ഇഷ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ, ദെൻ ഡിബഞ്ചേഴ്സ്, അതിലൂടെയൊക്കെ നമുക്ക് ബിസിനസ്സിൽ ക്യാപിറ്റൽ റേസ് ചെയ്യാൻ സാധിക്കും. അപ്പം നമ്മൾ ഈ ഓപ്ഷൻസിൽ നോക്കാം ഏതാണ് ഫിനാൻസിങ് ആക്ടിവിറ്റീസിന്. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷനാണ് എ ക്യാഷ് ഔട്ട്ഫ്ലോ ടു ദ ഗവൺമെൻറ് ഫോർ ടാക്സസ്. അതായത് ടാക്സ് അടയ്ക്കുന്നത് നമ്മുടെ ബിസിനസ്സിൽ ക്യാപിറ്റൽ റേസ് ചെയ്യുമോ? ഇല്ല, ടാക്സ് അടയ്ക്കുന്നത് നമ്മുടെ ബിസിനസ്സിൽ ക്യാപിറ്റൽ റേസ് ചെയ്യില്ല. ദെൻ അടുത്ത ഓപ്ഷനാണ് എ ക്യാഷ് ഔട്ട്ഫ്ലോ ടു റീപർച്ചേസ് ദ ഫേംസ് ഔൺ കോമൺ സ്റ്റോക്ക്. ഈ കോമൺ സ്റ്റോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, ഷെയർസിനെയാണ് കോമൺ സ്റ്റോക്ക് എന്ന് പറയുന്നത്. സോ ബിസിനസ്സിൻ്റെ ക്യാപിറ്റൽ റേസ് ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ് ഷെയർസ് ഇഷ്യൂ ചെയ്യുക എന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് റീപർച്ചേസ്, കമ്പനീൻ്റെ ഷെയർസ് റീപർച്ചേസ് ചെയ്യുക എന്നതാണ് സെക്കൻഡ് ഓപ്ഷൻ പറയുന്നത്. സോ സെക്കൻഡ് ഓപ്ഷൻ കറക്റ്റ് ആണ്, ഇതൊരു ഫിനാൻസിങ് ആക്ടിവിറ്റിയാണ്. തേർഡ് ഓപ്ഷൻ എന്ന് പറയുന്നത് ക്യാഷ് ഔട്ട്ഫ്ലോ ടു പർച്ചേസ് ദ ബോൺസ് ഇഷ്യൂഡ് ബൈ എനദർ കമ്പനി. അതായത് ബോൺസ് ഇഷ്യൂ ചെയ്യുന്നത് വേറെ കമ്പനിയാണ്, നമ്മുടെ കമ്പനി അല്ല, നമ്മുടെ ബിസിനസ് അല്ല ബോണ്ട് ഇഷ്യൂ ചെയ്യുന്നത്. സോ ഇതൊരു ഫിനാൻസിങ് ആക്ടിവിറ്റി അല്ല, ക്യാപിറ്റൽ റേസ് ചെയ്യുകയില്ല. സോ സെക്കൻഡ് ഓപ്ഷനാണ് കറക്റ്റ്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഫണ്ട് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റിൻ്റെയും ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റിൻ്റെയും കുറച്ച് MCQs ആണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. താങ്ക് യു.